മിൽക്കി വേയും നക്ഷത്രങ്ങളെയുമൊക്കെ ക്ലിയറായി തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ വില്ലേജ് ഉണ്ട്. 50-ൽ താഴെ മാത്രം ആളുകൾ താമസിക്കുന്ന ലാങ്സ. ഇതിവിടുത്തെ ഒരേ ഒരു ചായക്കടയാണ്. ചെറിങ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പൈസ ഉണ്ടാക്കാനായിട്ടൊന്നുമല്ല കേട്ടോ. -15-നും താഴെ പോകുന്ന താപനിലയിൽ തണുത്ത് വിറച്ചു വരുന്ന യാത്രക്കാരെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ചെറിങ് ഈ കട നടത്തുന്നത്. പൈസ കൊടുത്താൽ മാത്രം വാങ്ങും, ഇല്ലേലില്ല. BSNL ഒഴിച്ച് മറ്റൊരു സിമ്മിനും റേഞ്ചില്ലാത്തതിനാൽ UPI ഇടപാടുകളും ഇവിടെ കാര്യമായി നടക്കില്ല. ഇവിടെ വരുന്ന കൂടുതൽ പേരും കടം പറഞ്ഞു പോകാറാണ് അത്ര പതിവ്. കയ്യിൽ ലിക്വിഡ് പൈസ ഇല്ലാതെ തണുത്ത് വിറച്ചിരുന്ന ഞങ്ങളെയും ചെറിങ് കടയിലേക്ക് ക്ഷണിച്ചു. കുറേ സംസാരിച്ചു, ആഹാരം തന്നു. പ്രത്യേകിച്ച് ഹോട്ടൽസോ സ്റ്റേ ഓപ്ഷൻസോ ഇല്ലാത്ത ഗ്രാമത്തിൽ അന്നത്തെ ദിവസം പുള്ളിയോടൊപ്പം താമസിക്കാമെന്ന് നിർബന്ധിച്ചു. രാത്രിയൊക്കെ താപനില -20-നും താഴെ പോകുമത്രേ. ഗ്രാമത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവരുടെ കാവൽക്കാരനായ ഈ ബുദ്ധപ്രതിമയും ഇവിടുത്തെ നക്ഷത്ര കാഴ്ചകളുമാണ്. തണുപ്പ് കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ ചില ഫോട്ടോസ് ഇതിനോടൊപ്പം കാണിക്കാം.